ഏഷ്യാനെറ്റ് കൊച്ചി ഓഫീസിൽ എസ് എഫ് ഐ നടത്തിയ ആക്രമമായിരുന്നു പി സി വിശ്വനാഥിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ്. സ്വാഭാവികമായും സർ, ലഹരി മാഫിയക്കെതിരായ ഒരു വാർത്ത വന്നാൽ അതിൽ വിരളി കൊള്ളേണ്ടത് ലഹരി മാഫിയക്കാണ്. സാർ, ഇവിടെ എസ് എഫ് ഐ എന്തിനാണ്? എസ് എഫ് ഐക്ക് എതിരായിട്ടാണോ വാർത്ത? സി പി എമ്മിനെതിരായിട്ടാണോ വാർത്ത? സർക്കാരിനെതിരായിട്ടാണോ വാർത്ത? എസ് എഫ് ഐക്കെതിരായിട്ടല്ല, സി പി എമ്മിനെതിരായിട്ടല്ല, സർക്കാരിനെതിരായിട്ടല്ല, ലഹരി മാഫിയക്കെതിരായിട്ടൊരു വാർത്ത വരുമ്പോൾ അതിൽ എസ് എഫ് ഐ പ്രകോപിതരാകുന്നത് എന്തിനാണ്? വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിൽ കേസെടുത്തെന്നും അതിന് ആധാരമായ സംഭവം ഏഷ്യാനെറ്റ് ന്യൂസ് വ്യാജവാർത്തയാണെന്നും മുഖ്യമന്ത്രിയുടെ മറുപടി. മയക്കുമരുന്നിന് എതിരായ വാർത്ത ചെയ്തതുകൊണ്ടാണ് കേസെടുത്തതെന്ന ആരോപണം വസ്തുതാവിരുദ്ധമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രസ്തുത ചാനലിന്റെ ഓഫീസിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഓഫീസിനുള്ളിലേക്ക് പ്രവർത്തകർ അതിക്രമിച്ച് കയറി ഓഫീസിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്ന സ്ഥാപനത്തിൻ്റെ പരാതിയെ തുടർന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 143, 147, 149, 447, 506 വകുപ്പുകൾ പ്രകാരം ക്രൈം നമ്പർ 454/2023 പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും 8 പ്രതികളെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. കേസിൻ്റെ തുടരന്വേഷണം നടന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഇതിലൊരു അടിയന്തര പ്രാധാന്യവുമില്ല. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യവും ബി ബി സി റെയ്ഡിനെ ഇതുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഒരാളെ കൊലപ്പെടുത്തിയിട്ട് അത് മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയുമോ എന്നും മുഖ്യമന്ത്രി. ഇവിടെ ഉണ്ടായ നടപടിയെ ബി ബി സി റെയ്ഡുമായി താരതമ്യപ്പെടുത്തുകയാണ്. ആ വഴിക്ക് പോകണ്ട. ഇതിന് അതുമായി ഒരു താരതമ്യവുമില്ല. ബി ബി സിക്കെതിരായ നടപടി ഒരു ഭരണാധികാരിയുടെ വർഗീയ കലാപത്തിലെ പങ്ക് വെളിച്ചത്ത് കൊണ്ടുവന്നതിനായിരുന്നു. ഇവിടെ ഉണ്ടായ വ്യാജ വീഡിയോ നിർമ്മാണമോ അത് ഏതെങ്കിലും സർക്കാരിനോ ഭരണാധികാരിക്കോ എതിരെയുള്ള തുറന്നുകാട്ടലല്ല. അതുകൊണ്ട് തന്നെ അതിൽ അധികാരത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും വിരോധം തോന്നേണ്ട കാര്യമില്ല. കാരണം ഒരു ഗവൺമെൻറ്റിനെതിരായ വാർത്തയായിട്ടല്ല അത് വരുന്നത്. ആർക്കെങ്കിലും അതുകൊണ്ട് തന്നെ ഇവിടെ പ്രതികാര നടപടിയെന്നോ വൈരനിര്യാതന നടപടിയെന്നോ ഒന്നും പറഞ്ഞാൽ വിലപ്പോവില്ല. ആ വ്യാജ വാർത്ത ഏതെങ്കിലും തരത്തിലുള്ള ഒരുവിധ പ്രകോപനവും ഉണ്ടാക്കുന്നില്ല. വ്യാജവാർത്തയെന്ന മുഖ്യമന്ത്രിയുടെ വാദം പ്രതിപക്ഷം തള്ളി. പ്രക്ഷേപണത്തിലെ തെറ്റ് ചൂണ്ടിക്കാട്ടാൻ അവകാശമുണ്ട്, പക്ഷേ കിട്ടിയ അവസരം മാധ്യമങ്ങളെ വേട്ടയാടാൻ ഉപയോഗിക്കരുതെന്നും പ്രതിപക്ഷ നേതാവ്. ഈ വ്യാജവാർത്ത എന്ന് പറയുന്നതിന് അത് ശരിയായിട്ടുള്ള കാര്യമില്ല. അവരുടെ ഭാഗത്ത് പ്രക്ഷേപണവുമായി ബന്ധപ്പെട്ടുള്ള ഞാൻ വഴങ്ങുന്നില്ല പ്രക്ഷേപണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കാര്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാനുള്ള തീർച്ചയായിട്ടും ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശമുണ്ട്. ഇതൊരു വ്യാജ വാർത്തയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി ഇത് പറയുകയാണ്. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. സി മലയാളം ന്യൂസ്, തിരുവനന്തപുരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.